പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ അധിക ആളുകളും വീടുകളിൽ എത്തുമ്പോൾ വീടുകളിൽ കഴിഞ്ഞു കൂടുന്നത് കൂടുതൽ നമുക്ക് സന്തോഷകരമാകും എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ വീടുകളിലാണ് എന്നതുകൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ കുട്ടികൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, മക്കൾ, പേരമക്കൾ ഇവരെ കൊണ്ടൊരു ആഹ്ലാദ ജീവിതം ലഭിക്കും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അത് നമ്മൾ ബോധപൂർവ്വം ശ്രമിച്ചാൽ മാത്രമേ അതുണ്ടാവുള്ളൂ. കാരണം എപ്പോഴും നമ്മളുടെ സന്തോഷകരമായ, സമാധാനകരമായ വീടിൻ്റെ അന്തരീക്ഷത്തെ ഒരുപക്ഷെ ദീർഘമായ മണിക്കൂറുകളോളം അസ്വസ്ഥമാക്കുന്നത് അവിടെ നടക്കുന്ന സംസാരങ്ങളാണ്. അതുകൊണ്ട് സംസാരം എന്നത് നമ്മളിൽ നിന്ന് വരുന്നൊരു കാര്യമാകുന്നത് കൊണ്ട് അത് ബോധപൂർവം നിയന്ത്രിക്കുകയും അതിനെ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് വീട്ടിൽ സമാധാനവും സന്തോഷവും കളിയും ചിരിയും ആഹ്ലാദവുമുള്ള ഒരവസ്ഥ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ് വസ്തുത. ഇനി വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പല ആളുകളും വീടുകളിലാണ്. നമുക്ക് അവിടെ ഒരു സമാധാനകരമായ സംസാരങ്ങളും അന്തരീക്ഷങ്ങളും നിലനിർത്താൻ പറ്റുന്നുണ്ടോ? അതോ എത്രയോ പിണക്കങ്ങളും തർക്കങ്ങളും അതേപോലെ തന്നെ വഴക്കുകളും അവിടെ ഉണ്ടായോ? നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഭാര്യ ഭർത്താക്കൾ തമ്മിലായിരുന്നാലും, മക്കളും മാതാപിതാക്കളും തമ്മിലായിരുന്നാലും, നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരായിരുന്നാലും നമുക്ക് യഥാർത്ഥത്തിൽ അതിന് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവപരമായി ചിന്തിക്കണം. അതിന് വിശുദ്ധ ഖുർആനാണല്ലോ എല്ലാറ്റിനുമുള്ള പരിഹാരം. ഖുർആൻ യഥാർത്ഥത്തിൽ നമുക്ക് സമാധാനകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാൻ, നമുക്ക് എതിരാളികളോ ശത്രുക്കളോ അല്ലെങ്കിൽ നമുക്ക് വിരോധമുള്ളവരോ എതിർപ്പുകളോ ഇല്ലാത്തൊരവസ്ഥ. നമ്മുടെ മനസ്സ് വേദനിക്കുന്ന അപ്പോഴാണ്. നമ്മളോടൊരു എതിർപ്പ്, മകൻ പറഞ്ഞല്ലോ, മകൾ പറഞ്ഞല്ലോ, ഉമ്മ പറഞ്ഞല്ലോ, വാപ്പ പറഞ്ഞല്ലോ, ഇത്തരം എതിർപ്പുകളെയും തർക്കങ്ങളെയും ശത്രുതകളെയും ഇല്ലാതാക്കുവാൻ നമുക്ക് ബോധപൂർവമായ സംസാരങ്ങളിലൂടെ സാധ്യമാകുമെന്നതാണ് ഒന്നാമത്തത്. സംസാരമാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നതുകൊണ്ട് സംസാരങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ബന്ധങ്ങളും സ്നേഹങ്ങളും ഉണ്ടാകാൻ സംസാരം ആവശ്യമാണ്. പക്ഷെ അതോടൊപ്പം സംസാരങ്ങളിൽ ഭൂരിപക്ഷം സംസാരങ്ങളും വ്യത്യസ്തമായ തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കുമാണ് നമ്മൾ എത്തിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ അറാഫിലെ 199-ാമത്തെ വചനം. എത്ര ചെറിയൊരു വചനമാണ്, പക്ഷെ സമ്പൂർണ്ണമാണ് അതിന്റെ ആശയങ്ങൾ. ഒന്നാമത് ഖുദിൽ അഫ്വ, നീ വിട്ടുവീഴ്ച നൽകുക. വിട്ടുവീഴ്ച നൽകുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എപ്പോഴും പ്രകോപിതരാവുകയാണ്. ആ പ്രകോപനപരമായ സംസാരങ്ങളാണ് എപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. നമ്മളെ പ്രകോപിപ്പിക്കുന്ന ആരാണ്? ആരുമാവാം. ഭാര്യയാവാം, ഭർത്താവാം, ബന്ധുവാവാം, സുഹൃത്താകാം, അയൽവാസിയാകാം. എന്ത് തന്നെ പ്രകോപനങ്ങൾ ഉണ്ടായാലും ഞാൻ പ്രകോപിതനാവുകയില്ല എന്നതാണ് നമ്മൾ സ്വീകരിക്കുന്ന നിലപാട്. അപ്പൊ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ എന്തിനാ ദേഷ്യപ്പെട്ടത് ചോദിച്ചാൽ, അവൻ പറഞ്ഞു കേട്ടില്ലേ, അവൾ ചെയ്തത് കണ്ടില്ലേ എന്ന് നമ്മൾ പറയാം. അപ്പൊ നമ്മളെ പ്രകോപിപ്പിക്കുന്ന, നമ്മളെ ദേഷ്യപ്പെടുത്തുന്ന, നമ്മുടെ സമനില തെറ്റിക്കുന്ന എന്തോ ഒരു പ്രവൃത്തി അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർ പക്ഷെ മകനാകാം, മകളാകാം, ഭാര്യയാവാം. ഖുദിൽ അഫ്, നീ അവർക്ക് എന്ത് ചെയ്യുക? വിട്ടുവീഴ്ച നൽകുക. അപ്പൊ വിട്ടുവീഴ്ച നൽകുമ്പോൾ അവസാനല്ല, ആ പറഞ്ഞ കാര്യത്തിനെ അതേ നിലവാരത്തിൽ എടുക്കാതെ, അതുകൊണ്ടുണ്ടാകുന്ന വികാരം നമ്മളെ സ്വാധീനിക്കാതെ, ആ പ്രതികരണം നമ്മുടെ മനസ്സിനെ വികാരപ്പെടുത്താതെ തൽക്കാലം ആ സംഭവത്തെ, ആ ഒരു പ്രകോപനത്തെ എന്ത് ചെയ്യുക? അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അത് സാരല്ല, ഖുദിൽ അഫ്, പോട്ടെ എന്ന് വെക്കാൻ നമുക്ക് പറ്റിയാൽ ഒരു പക്ഷെ ജീവിതത്തിലെ വലിയൊരു ഭാഗം ദുഃഖങ്ങളത്തിന് ഒഴിവാക്കാൻ പറ്റും. ഒരു പണക്കുണ്ടായാൽ പിന്നെ മണിക്കൂറുകളോളം നമുക്ക് ടെൻഷനാണ്. ഇഷ്ടപ്പെട്ട ഒരാൾ പിണങ്ങി നടന്നാൽ അതെന്തുമാത്രം വേദന ഉണ്ടാകും വരില്ലേ? ആ വേദന ഒഴിവാക്കാൻ എന്ത് ചെയ്യുക? അത്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന, അരുതാത്ത നമ്മളിൽ സംഭവിപ്പിച്ച് കളയുന്ന വാക്കുകൾ അവഗണിക്കുക. അതാ പറഞ്ഞത്, സംസാരിക്കാതിരിക്കാൻ പറ്റൂ, സംസാരം ഒഴിവാക്കാൻ പറ്റുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തത്, ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ പറയുന്നത് ഉറുഫായിരിക്കാം. ഉറുഫ്, നമ്മൾ പറഞ്ഞ കാര്യത്തിൽ, നമ്മുടെ പ്രയോഗത്തിൽ, നമ്മുടെ വാക്കിൽ, നമ്മുടെ സംസാരത്തിൽ ഒരിക്കലും ആരോടാണോ പറഞ്ഞത് ആ വ്യക്തിക്ക് നമുക്കെതിരെ ഒരു ചാർജ് ഷീറ്റ് ഉണ്ടാക്കാൻ പറ്റരുത്. നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്നെ അപഹസിച്ചു, നിങ്ങൾ എന്നെ അപമാനിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പേരിൽ അസത്യം ആരോപിച്ചു, നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞു,
ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ പഴുതില്ലാത്ത സംസാരം, അതല്ലേ നല്ല സംസാരം? അത് നല്ല സ്നേഹത്തോടെ വളരെ ഗുണകാംക്ഷയോടുകൂടെയുള്ള ഒരു സംസാരമാകുമ്പോൾ അതുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇനി പ്രതികരിച്ചു പോയാൽ ആ പ്രതികരണത്തിൽ എന്തെങ്കിലും ഒരു ചാർജ് ഷീറ്റ് നമ്മുടെ മേൽ ഉണ്ടാവാത്ത രൂപം. എത്ര മനോഹരമാണ് ആയത്ത്. ഹുദിലാഫ്, ഒന്ന് പ്രകോപിപ്പിച്ചാൽ പ്രകോപിതരാവാതിരിക്കുക, വിട്ടുവെച്ച് കൊടുക്കുക. പിന്നെ മുറുബിൽ ഉറഫ് എന്ന് നല്ലത് കൊണ്ട് കൽപ്പിക്കുക. നല്ലതുകൊണ്ട് കൽപ്പിക്കാൻ എപ്പോഴും ആ സംസാരം നന്മ നിറഞ്ഞതായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എപ്പോഴാണ് അത് നന്മ നിറഞ്ഞതാകുക? നമ്മളൊരാൾക്ക് കഴിയാത്ത ഒരു കാര്യം അയാളെ കൊണ്ട് നിർബന്ധിപ്പിക്കുമ്പോൾ നന്മയല്ലല്ലോ. സാധിക്കുന്നത് ചെയ്യിപ്പിക്കുക, കഴിയുന്ന പോലെ. ചില ആളുകൾക്ക് ചില ദുർബലതകൾ ഉണ്ടാവും, കഴിവുകേടുകൾ ഉണ്ടാവും, പ്രകൃതിപരമായ തന്നെ അവരുടെ ചില നാച്ചുറലുള്ള ചില തകരാറുകളുണ്ടാവും. ചില ആളുകൾ മടി, അലസത, ചില സംഗതികൾ അവരുടെ ഒരു ജന്മത്തിന് കൂടുള്ള സംഗതികളായിരിക്കും. അപ്പൊ അത്തരം ആളുകളെയൊക്കെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മളായതുപോലെ ആവണമെന്ന് വിചാരിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത് മക്കളാണെങ്കിലും അത് നിരന്തരം ബഹളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് കഴിയുന്ന കാര്യം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കഴിയാത്ത കാര്യങ്ങൾ കേന്ദ്രീകരിക്കുമ്പോൾ അത് എപ്പോഴും ഒരു പ്രശ്നമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയേ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ പറയുന്ന സന്ദർഭത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഞാൻ വലിയ ആളാണ്. കുട്ടികൾ തമ്മിൽ, ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ കലാപം ഉണ്ടായാൽ അത് വലിയ പ്രശ്നമാവും. ചിലക്കാർ കത്തിയെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ രക്ഷിതാക്കൾ അതിന്റെ പരാതിയായിട്ട് വരും. അപ്പൊ നമ്മൾ മൂത്തവനോട് ചോദിക്കും, നീ എന്തിനാണോ അവൻ എങ്ങനെ ഉപദ്രവിക്കണത്, അവൻ ചീത്ത പറയണത്? അവൻ പണ്ടൊരു വാക്ക്, ഞാൻ ജ്യേഷ്ഠനല്ലേ, ഞാൻ ഇക്കാക്കയല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുക. സത്യം എന്താ അറിയോ, ഒരു അഹങ്കാരമാണത്. ഞാൻ ഇന്ന ആളാണ്, ഞാനൊരു ഉദ്യോഗസ്ഥനല്ലേ, ഞാൻ അങ്ങനത്തെ ഒരാളല്ലേ, നമ്മൾ അങ്ങനെ ചിന്തിച്ചല്ലോ പെരുമാറേണ്ടത്. എപ്പോഴും ഒരു സൗഹൃദത്തിനും സ്നേഹത്തിനും പെരുമാറണം. അങ്ങനെ പെരുമാറുമ്പോൾ മാത്രമേ നമുക്ക് നന്മയോടുകൂടെ പെരുമാറാൻ പറ്റുള്ളൂ. മറ്റുള്ള ഒരാൾ ചെറിയ ആളാണെന്നോ, ബുദ്ധി കുറഞ്ഞ ആളാണെന്നോ, കഴിവ് കെട്ട ആളാണെന്നോ, ഞാൻ കുറച്ച് സ്ഥാനവും മാനവും അറിവൊക്കെ ഉള്ള ആളാണ് എന്ന ഒരു വിചാരം പെരുമാറുന്നവന്റെ മനസ്സിലുണ്ടോ അവന് നന്മയോടുകൂടെ പെരുമാറാൻ ഒരിക്കലും പറ്റില്ല. അത്തരം വിചാരങ്ങൾ നമ്മുടെ പ്രതികരണങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നാം എന്ത് ചെയ്യണം, എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നം എപ്പോഴും പ്രശ്നത്തിന്റെ നടുക്ക് നിൽക്കാൻ കാരണം അവർ ഞാൻ ചെയ്താലേ ശരിയാവൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കീഴിൽ ഒരു 100 പണിക്കാരുണ്ട്. ആ 100 പണിക്കാരും നമ്മളെപ്പോലെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അയാൾ ആ സൈറ്റിൽ നിന്നിട്ട് ഇടങ്ങേറാവലേ ഉണ്ടാവും. അവർക്ക് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി, അതനുസരിച്ച് അവർ ചെയ്തോളും. വരുന്ന അപാകതകൾ നമുക്ക് തിരുത്താൻ ഇത് മാത്രമേ പറ്റുള്ളൂ. ഓരോരുത്തർക്കും അവരുടെ കഴിവനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണം. നാം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കണം, നാം ചെയ്യുന്ന പോലെ ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റൂല, ഒരിക്കലും പറ്റില്ല. ഇപ്പൊ ഒരാൾ ഡ്രൈവ് ചെയ്യാണ്. അപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്താണ്, ഞാൻ ഡ്രൈവ് ചെയ്യുന്നതാണ് ശരി, ഇങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടതെന്നുള്ള ബോധം എനിക്കുണ്ടെങ്കിൽ ഞാൻ ആരെ കൊണ്ട് ഡ്രൈവ് ചെയ്താലും ഓരോ ഡ്രൈവർമാർക്കും ഓരോ ശൈലി ഉണ്ടാവും, ഒരു രൂപം ഉണ്ടാവും. എനിക്ക് ശരിയാവുമോ? ഞാൻ ഇറങ്ങുന്നത് വരെ അയാളുടെ ഡ്രൈവിങ്ങിനെ കുറ്റം പറയാനേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ ചെയ്താലേ ശരിയാവൂ എന്ന് പലരും ചിന്തിക്കുന്നു, പല ഉമ്മമാരും ചിന്തിക്കുന്നു, പല പിതാക്കളും ചിന്തിക്കുന്നു, പല മേലുദ്യോഗസ്ഥരും ചിന്തിക്കുന്നു. ഒരു പ്രശ്നമാണ്. എപ്പോഴും അവർ തമ്മിൽ പ്രശ്നമാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകും. അതേപോലെ തന്നെ നാം എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മളെന്താണ്, സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. നമ്മൾ ഒരാളോട് പറയുമ്പോൾ അത് അയാൾ എന്നോട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, എനിക്ക് എന്ത് തോന്നും, അത് തന്നെയാണ് അദ്ദേഹത്തിന് തോന്നുക. നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് ഈ ഖുർആനിക വചനത്തിൽ പറയുന്നത് അനിൽ ജാഹിലീന, വളരെ പ്രധാനമാണത്. അതായത് വിവേകമില്ലാത്ത, അതായത് നമ്മൾ എന്ത് ചെയ്താലും സമീപനങ്ങളിലും ശൈലികളിലും സ്വഭാവങ്ങളിലും മാറ്റം വരാത്ത ചില ആളുകളുണ്ട്. അവർ എന്ത് വേണമെങ്കിലും പറയാം. ജാഹിൽ എന്ന് പറയുമ്പോൾ അവിവേകി എന്നോ വിവരമില്ലാത്തവൻ എന്നോ എന്തു നമുക്ക് പറയാം. അങ്ങനത്തെ ആളുകളെ നന്നാക്കാൻ നടക്കുന്നതാണ് ബഹളങ്ങളുടെയും കലാപങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം. അവരെ അവഗണിക്കാനേ പറ്റൂ. അതായത് അത്തരം ആളുകളെ നമ്മൾ പരിഗണിക്കുകയും അത്തരം ആളുകളെ നേരാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അത് പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ വചനം, ഖുദിൽ അഫു വഅ്മുർ ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലീൻ, എത്ര മനോഹരമാണ്. അതായത് എന്തെല്ലാം ആശയങ്ങളുണ്ടോ അതെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് നമുക്കൊരാളെ എതിരാവാതിരിക്കാൻ, നമുക്കൊരാൾ ശത്രുവാകാതിരിക്കാൻ, നമ്മൾ ഒരു വാഗ്വാദത്തിലും പ്രശ്നത്തിലും അകപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല 3 വഴികളാണ്. ഒന്ന്,
നമ്മളെ പ്രകോപിപ്പിക്കാൻ ആര് ഒരുങ്ങിയാലും അവർക്ക് വിട്ടുവീഴ്ച കൊടുക്കുക. ആ പ്രശ്നം അവിടെ തീർന്നു. രണ്ടാമത്തത് എന്താണ്? എന്തെങ്കിലും നമ്മൾ ഒരാളോട് കൽപ്പിക്കുകയാണെങ്കിൽ അത് നന്മയാണ്. നമുക്കെതിരെ ഒരു ചാർജ് ഷീറ്റ് വരുത്താൻ പറ്റാത്ത വിധം നന്മ നിറഞ്ഞതായിരിക്കണം. അതാണ്. ഇനി നമ്മൾ സംസാരിക്കുകയാണെങ്കിലും സംസാരിക്കണം. എന്തിനൊക്കെയാണ് നമ്മൾ സംസാരിക്കേണ്ടത് അതുണ്ട്. ഒരാൾ അറിവ് പഠിപ്പിക്കാൻ വേണ്ടി ഒരു അറിവ് പറഞ്ഞു കൊടുക്കുക, ഒരു പ്രശ്നമില്ലല്ലോ, എത്രയും സംസാരിക്കാം. ഇപ്പൊ ഞാൻ ഇതുപോലെയുള്ള ഒരു സംസാരത്തിൽ 1.5 മണിക്കൂർ 2 മണിക്കൂർ പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവണില്ല എന്ന് പറഞ്ഞാൽ ഒരു അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി നമുക്ക് സംസാരിക്കാം. അതേപോലെ തന്നെ ഒരു നന്മയ്ക്ക് പ്രേരിപ്പിക്കാം. നമുക്ക് നല്ല സ്നേഹത്തോടു കൂടെ ഒരു നല്ല കാര്യത്തിൽ വേണ്ടി ഒരാളെ പ്രേരിപ്പിക്കാൻ പറ്റും. കുടുംബബന്ധം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഫോൺ ചെയ്യുന്നു, അതിൽ നമ്മൾ സംസാരിക്കുന്നത് കുടുംബബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഴപ്പമില്ല. പക്ഷെ നല്ല വർത്തമാനങ്ങളായിരിക്കണം പറയേണ്ടത്. അതിലും ഈ മര്യാദകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാൻ വേണ്ടി സംസാരിക്കാം, അവരുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കാം, അതൊക്കെ അതിൽപ്പെട്ടതാണ്. ആളുകൾക്കിടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കാം. ഈ സംസാരങ്ങളൊന്നും ദോഷം ചെയ്യൂല. പക്ഷെ നമ്മൾ പരസ്പരമുള്ള സംഭാഷണങ്ങൾ ഈ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ടാകുമ്പോൾ ഒരു പ്രശ്നവും സംഭവിക്കുന്നില്ല എന്നാണ്. സുഹൃത്തുക്കൾ, നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ വീട്ടിലെപ്പോഴും ഒരു സമാധാന അന്തരീക്ഷം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ? പലരും സംസാരിക്കുമ്പോൾ അസൂയയെ നമ്മൾ നോക്കി നിൽക്കും. എന്താണ്? ഇവരൊക്കെ സംസാരിക്കുന്ന പോലെ വളരെ സ്നേഹത്തോടെ സംസാരിക്കാൻ എനിക്കും പറ്റിയിരുന്നെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഹൃദയ ബന്ധം എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് സാധ്യമാകും. വീട്ടിൽ ഏറ്റവും ഇടപഴകാൻ കിട്ടുന്ന ഈ സമയം ഒരു ട്രെയിനിങ് പീരീഡായി, അതായത് ഒരു പരിശീലന കാലഘട്ടമായി സ്വീകരിക്കാം. ആരോടൊക്കെ എപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവോ അവരുമായിട്ടൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവാത്ത ഒരവസ്ഥ സംസാരത്തിൽ ബുദ്ധിപരമായ ചില സമീപനങ്ങൾ സ്വീകരിച്ചാൽ പറ്റും. അത്തരം ബുദ്ധിപരമായ ചില സമീപനങ്ങളിലൂടെ വീട്ടിലെ ബഹളങ്ങൾ ഒഴിവാക്കാൻ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കുടുംബത്തോടൊപ്പം ഉണ്ടാവാൻ പറ്റുന്ന ഇത്തരം സന്ദർഭങ്ങൾ ബഹളമയമായ, അസ്വസ്ഥമായ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്ന, മിണ്ടാതെ നടക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇല്ലാതാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. തീർച്ചയായും അതിന് പറ്റും. വിശുദ്ധ ഖുർആൻ നമുക്ക് മാർഗദർശിയാണ്. പിശാചാണ് നമ്മുടെ ശത്രു. പിശാചിനെ മാറ്റി നിർത്തി ബുദ്ധിപൂർവമായി മതപരമായ നിർദ്ദേശങ്ങളുടെ, ഖുർആനികമായ സ്വഭാവ നിർദ്ദേശങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.